ഇതാ നമ്മുടെ ബോട്ട് കിടക്കുന്നു. നമ്മളെ ആലപ്പുഴ നമ്മുടെ ചുണ്ടൻ ഇതാ കിടക്കുന്നു. 2 odd nuts ചുണ്ടൻ. 2 odd nuts ചുണ്ടൻ. ഇതാ നിങ്ങളുടെ പ്രിയപ്പെട്ട 2 odd nuts ചുണ്ടനെ കടന്ന് UK പുഴയോരത്തൂടി ഇതാ ഒരു യാത്ര. നൈറ്റൊക്കെ ഉണ്ടാവും. നല്ല മഴ. वो खुदा मुझको पता എന്താ ഭംഗികളല്ലേ. വാവ്, കണ്ണ് നിറച്ച് കാണൂ. എന്താ ഭംഗിയല്ലേ. വാവ്, പൂക്കൾ പൂക്കും തരുണം ആരുയിരേ പാട്ടതാരുമില്ലേ.